ഹായ് എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു ആൽബിൻസ് തേടായി. നമ്മളിന്ന് വന്നിരിക്കുന്നത് പിങ്കിൾസ് ഫാം എന്ന് പറഞ്ഞൊരു ഫാമിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് എന്താ പറയണേ, ഇവിടെ ഫാമിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആനിമൽസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഫ്രൂട്ട് പിക്കിങ്, അതുപോലെ ഒരുപാട് കൃഷിയുണ്ട് ഇവർക്ക്. പിന്നെ ഫ്ലവേഴ്സിൻ്റെ ഗാർഡൻ ഉണ്ട്. അതുപോലെ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഞാനിതുവരെ കണ്ടിട്ടില്ല, പക്ഷേ ഞാൻ ഗൂഗിളിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ കുറേ പിക്ചറും വീഡിയോസും കണ്ടിരുന്നു. അതുകൊണ്ട് മാത്രം വന്നിരിക്കുന്നതാണ്. ഇത് ഒണ്ടാരിയോയിലാണ്. അതുപോലെ കണ്ടില്ലേ, പിങ്കിൾസ് ഫാം, ഇതാട്ടോ സ്ഥലം. ഒരുപാട് അടിപൊളി ഫാമിങ്ങും, അതുപോലെ ഇവർക്ക് കൗവിൻ്റെ ഫാമുണ്ട്, പിഗ്സ് ഫാമുണ്ട്, ലാമ്പിൻ്റെ ഉണ്ട്, അതുപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് നമുക്ക് തന്നെ നമ്മുടെ തന്നെ ആയിട്ട് പിക്ക് ചെയ്യാൻ പറ്റും. അതാണ് വേറൊരു അഡ്വാൻറ്റേജ്. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് പിക്ക് ചെയ്യാം. ആ പിക്ക് ചെയ്യുന്നത് മാത്രം നമ്മൾ പേ ചെയ്യുക. അതുപോലെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഒരു 10 മണി 11 മണി ആയിട്ടുണ്ട്. ഇത് തേഴ്സ്ഡേ ആണ്, അധികം തിരക്കില്ലാത്തൊരു ദിവസമാണ്. നമുക്ക് പോയി നോക്കാം, ബാ. ഇതാണ് കേട്ടോ കയറി വരുന്ന എൻട്രൻസ് ഏരിയ. ഇവിടെ കാറ് നമ്മൾ പാർക്ക് ചെയ്തിട്ട് വന്നേക്കണയാണ്. ഇവിടെ ടിക്കറ്റ് എടുക്കണം. ഏകദേശം $14 കേട്ടോ ഒരാൾക്ക്. അതുപോലെ $14 ജസ്റ്റ് എൻട്രിങ് ഫീ ആണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും അവിടെ നിന്ന് പറിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് എന്തെങ്കിലും നമുക്ക് ആവശ്യമുള്ളത് നമ്മളത് പ്ലാന്റ് ചെയ്ത് പറിക്കുന്ന വല്ല ഉണ്ടെങ്കിൽ നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പേ ചെയ്യണം. അതിൻ്റെ പ്രൈസ് അനുസരിച്ച് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇന്ന് എന്താണ് പിക്ക് ചെയ്യാനുള്ളതെന്ന്. ടൊമാറ്റോസും ബീൻസും, ലാവൻഡറിൻ്റെ ഫാമുണ്ട്, സ്ട്രോബെറീസ് ഉണ്ട്, സൺഫ്ലവേഴ്സ് ഉണ്ട്, വൈൽഡ് ഫ്ലവേഴ്സ് അല്ലെങ്കിൽ കോൺ. ഇത്ര ഐറ്റംസ് ആട്ടോ ഉള്ളത്. നമ്മൾ പറിക്കുന്ന ഐറ്റംസിന് അതിൻ്റെ വില അനുസരിച്ച് കൊടുക്കണം. അതുപോലെ ഇവർ വിലയും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പിക്ക് യുവർ ഓൺ. അതായത് ടൈ, നമ്മുടെ ലാവൻഡറിൻ്റെ ടൈക്ക് $12, ബക്കറ്റ് $30, ഒരു ബക്കറ്റ് ലാവൻഡർ $30, വൈൽഡ് ഫ്ലവർ, സൺഫ്ലവർ ഒരെണ്ണത്തിന് $5, ജാറിന് 25, അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ടൊമാറ്റോസ് 2 ലിറ്ററിന് $12, 4 ലിറ്ററിന് 20, ബീൻസ്, സ്വീറ്റ് കോൺ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടുന്ന് എന്തെങ്കിലും നിങ്ങൾ പറിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ക്യാഷ് കൊടുത്തിട്ട് പോകണം. എന്നിട്ട് അവിടെ ചെന്നിട്ട് ബാക്കി ചെയ്യാമെന്ന് ഇവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മളത് ചെയ്യുന്നില്ല. കാരണം നമ്മൾ എന്താണ് പറിക്കുന്നത്, എന്താണ് നമുക്ക് ആവശ്യം, നമ്മളവിടെ ചെന്ന് കണ്ട് നമ്മുടെ ഇഷ്ടത്തിന് നോക്കിയിട്ട് അവിടെ തന്നെ പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് അവർ പറയുന്നത് കേട്ടോ. $14 ജസ്റ്റ് ജനറൽ അഡ്മിഷൻ ഫീ ആണ്. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ എന്താണോ നമുക്ക് വേണ്ടത് അതനുസരിച്ച് നമ്മൾ അവിടെ തന്നെ പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് കയറി നോക്കാം. എന്തായാലും നമുക്ക് ടൊമാറ്റോസ്, സ്ട്രോബെറീസ് വേണം, അതുപോലെ കോണും വേണം. കോൺ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുക്ക് ചെയ്ത് കഴിക്കാനും ടേസ്റ്റാണ്, കുക്ക് ചെയ്ത് കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് കയറിയിട്ട് നോക്കാം കേട്ടോ. നമ്മൾ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ കണ്ടില്ലേ, ഒരു ട്രാക്ടർ വണ്ടിയുണ്ട്. ഇതിൽ കൂടെ ആയിട്ട് നമ്മൾ ഫീൽഡ് കാണാൻ പോകുന്നത്. ഇത് കാണുന്ന മൊത്തം ആപ്പിൾ ട്രീ ആണ് കേട്ടോ. ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഈ കാണുന്ന ട്രാക്ടർ വണ്ടിയില്ലേ, ഇതിനായിട്ട് നമ്മൾ ഫസ്റ്റ് പോകാൻ പോകുന്നത്. നമ്മളോട് കയറാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ട്രാക്ടർ വണ്ടിയാണ്, ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പം നമ്മൾ ഇത് കയറിയിട്ടാണ് നമ്മുടെ റൈഡ് തുടങ്ങുന്നത് കേട്ടോ. വലിയൊരു കസേരയുണ്ട്. ഹായ്. Alright, thank you very much. Hi. നമ്മളിതാ വണ്ടി കയറാൻ വേണ്ടി പോട്ടോ. Hello, how are you? Good, wonderful. Well, at least you don't have to watch me drive off and have to wait. Okay, നമ്മൾ ഈ വണ്ടി കയറാൻ പോവാണ് കേട്ടോ. നമ്മൾ ഫ്ലവർ, ഇത് മൊത്തം ആപ്പിൾ ട്രീ ആണ് കേട്ടോ. വരുമ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഇത് മൊത്തം ആപ്പിളാണ്. നമ്മൾ ഫ്ലവറെ കാണാൻ വേണ്ടി പോവാണ്. ഓക്കെ. Strawberries first, then beans, lavender, sunflower, wildflower, corn, tomato. Okay, yeah. Please remain seated while the tractor's in motion. No selfies worth you guys' lives. Alright, thank you. ടൊമാറ്റോ ഫീൽഡും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ വണ്ടിയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. 3-4 പേരേ ഉള്ളൂ നമ്മളെ കൂടാതെ. അടിപൊളി ആപ്പിളാണ് കേട്ടോ. ആപ്പിളൊക്കെ നല്ല വലുതായിട്ട് നല്ല സൈസിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇരുന്ന് വെയിറ്റ് ചെയ്യാം. കുറേ കുട്ടികളുണ്ട്. അവരവിടെ 3-4 പേരേ ഉള്ളൂ നമ്മളെ കൂടാതെ. അവരവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നു. നമ്മൾ വണ്ടിയിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അടിപൊളിയായിട്ട് കാണാം നമുക്ക്. വലിയൊരു വണ്ടി, നമ്മുടെ ട്രാക്ടർ തന്നെ ലോറി ടൈപ്പ് സാധനമാണ് കേട്ടോ. അതെ, വുഡിൻ്റെ കുറേ ടേബിൾ പോലത്തെ ഉണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് സൈഡിൽ ഇരുന്ന് കാണാം. ഇവിടെ ആപ്പിൾ മരമാണ് മൊത്തം, ആപ്പിൾ ട്രീ ആണ് ഫുള്ള്. അപ്പോൾ അവർ ആദ്യം കൊണ്ടുവന്ന് ഇച്ചിരി ദൂരത്തേക്കാണെന്ന് എനിക്ക് തോന്നണേ, നമ്മുടെ ഈ ലാവൻഡറും അതുപോലെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് നമുക്കതൊന്ന് ഇവരുടെ കൂടെ തന്നെ പോയിട്ട് ആ സ്റ്റോപ്പിൽ നിന്ന് കാണാം. ലാവൻഡർ, ടൊമാറ്റോ, കോണൊക്കെയാണെന്ന് പറഞ്ഞിരുന്നതെന്ന് തോന്നുന്നു. അത് കണ്ടിട്ട് ഈ വണ്ടിയിൽ തന്നെ മേ ബി അവർ തിരിച്ചു കൊണ്ടുവിടും. എന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കാണുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ യാത്ര തുടരാം. അടിപൊളിയായിട്ട് വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ കുലുങ്ങിയേ പോകുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇത് കൂട്ട് വണ്ടി കയറുന്നത്. എന്തായാലും അടിപൊളി ഒരു ഫാമിലിയിലേക്കുള്ള ലുക്ക് ഉണ്ട് കേട്ടോ. നമ്മളൊരു ബെൻസ് കാറിലോ അല്ലെങ്കിൽ എന്താ പറയുക ഏതൊരു വണ്ടി പോകുന്നതിനേക്കാൾ ഒരു എന്താ പറയുക വെറൈറ്റി അനുഭവം തന്നെയാണ് കേട്ടോ. നാട്ടിൽ നമ്മൾ ലോറിയിൽ പോകുന്ന ആ ഒരു ഫീൽ തന്നെയാണ്. ഫീൽഡിൽ ഇതാ നമ്മുടെ ബാക്കിൽ ആപ്പിൾ മരവും നമ്മൾ പോകുന്നത് നല്ല തോട്ടത്തിലേക്കൊക്കെയാണ് കേട്ടോ. അടിപൊളി. നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. എങ്ങോട്ട് എത്രയെന്ന് പറയാം. ഇതാ ധാരാളം ആപ്പിൾ ഉണ്ട് കേട്ടോ. കാരണം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പുറത്ത് പാർക്കുകളിലും അതുപോലെയുള്ള റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നതിൻ്റെയൊക്കെ ഡബിൾ സൈസ് ആയിട്ടുണ്ട്. അത് ഇവർ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെയും അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു ആപ്പിളിൻ്റെ ഓരോ തൈയുടെയും വ്യത്യാസമൊക്കെ ആയിരിക്കും. പിന്നെ ഫാമിലുള്ള എല്ലാത്തിനും അവർ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമല്ലോ, അതിൻ്റെയൊക്കെ ഒരു ഡിഫറൻസ് ആയിരിക്കും കേട്ടോ. ഇതാ ഈ സൈഡിൽ കണ്ടില്ലേ, പിങ്ക് കളറാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. ഇതാ പിങ്ക് കളർ ആപ്പിള് കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാടുണ്ട് ആപ്പിളാണ്. ഇപ്പം നിലവിൽ ഫുള്ള് നമ്മൾ കണ്ടേക്കുന്ന ആപ്പിളാണ് കേട്ടോ. ഇതാ നമ്മൾ വരുന്ന വഴി ഇതാണ്. നമ്മുടെ ആഗതൻ സിനിമയ്ക്കകത്ത് നമ്മൾ മുന്തിരിത്തോട്ടത്തിൽ പോകണില്ലേ, അതുപോലത്തെ വണ്ടിയും അതുപോലത്തെ വഴിയൊക്കെയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല വഴികളുണ്ട്. നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്താണെന്ന് നമുക്കറിയില്ല. ഫസ്റ്റ് സ്റ്റോപ്പ് ആയിട്ടുണ്ട് കേട്ടോ. സ്ട്രോബെറീസ് ആയിട്ടുണ്ട്. അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇത് ബാൻഡാണ് കേട്ടോ. അവിടെ നിന്ന് വരുന്നതാണ്. നമ്മൾ പേ ചെയ്ത് കഴിയുമ്പം നമ്മൾ ഫാമിലി നമുക്ക് ഇൻ ആൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബാൻഡ് വേണം കേട്ടോ. നമ്മൾ സ്ട്രോബെറി ഫാമിലോട്ട് ഇറങ്ങാൻ പോവാണ്. നമ്മളിതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്ട്രോബെറി പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാ അടിപൊളി ആപ്പിൾ മരങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ഇച്ചിരി ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസ് ആയിട്ടുണ്ട്. ഒരുപാട് നിലത്ത് വീണ് കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഇത് പറിക്കാം കേട്ടോ. പറിച്ചിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇതിനൊരു പ്രൈസ് ഉണ്ട്, അത് കൊടുക്കണം. ഇങ്ങോട്ട് മൊത്തം ആപ്പിളാണ്. ആപ്പിൾ മരം ഞാൻ എക്സ്ക്ലൂസീവിൽ കാണിച്ചു തരാം. വേറെ നമ്മളിപ്പോൾ സ്ട്രോബെറി പിക്കിങ്ങിൻ്റെ സ്ഥലത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് മൊത്തം സ്ട്രോബെറീസ് ഇവർ കൊണ്ടുപോകുന്നതും ആ സ്റ്റോറിൽ ഇവർക്ക് തന്നെ ഒരു സ്റ്റോറും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് പ്ലെയിൻ ലാൻഡായിട്ട് കിടക്കുകയാണ്, പക്ഷേ സ്ട്രോബെറീസ് ആയിട്ട് നിറച്ചും. ഇതാ കാണുന്നൊരു ടെൻറ്റ് കണ്ടില്ലേ, ആ ടെൻറ്റിൽ ഒരാളുണ്ട്. അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞിരിക്കുകയാണ്. നമ്മളോട് ചെന്ന് കഴിയുമ്പം അവർ നമുക്ക് വേണ്ടി ഇൻസ്ട്രക്ഷൻസ് തരും. എന്നിട്ട് ഇതായി കാണുന്ന മൊത്തം സ്ട്രോബെറീസാണ്. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് പിക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് കഴിയുമ്പം ആ ഡ്രൈവർ ഇപ്പോൾ കുറച്ച് പേരെയും കൊണ്ട് കറങ്ങിയിട്ടുണ്ട് അടുത്ത സ്ഥലത്തോട്ട്. നമ്മൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ നിന്ന് കഴിയുമ്പോൾ അവർ പുള്ളി വീണ്ടും വരും. എന്നിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകും കേട്ടോ. Hey, good. How are you? ഇതാട്ടോ സ്ട്രോബെറി ഫീൽഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. Basket, and I've got a 4-liter basket. Okay. 2-liter basket is $12. The 4-liter basket is $24. It's up to you what you choose to. Yeah, we'll get the small basket for now. Yeah, absolutely. I'll get you another one. Yeah, sure. Okay. And just make sure, before you pick it, just pull, and then you're just gonna pull them off. Okay. Just, All right. That's all right. Okay, yeah. Thank you. There you go, my dear. Enjoy, guys. Thank you. Back with like big red faces. Please feel free to try them, enjoy them, and have a great time. Okay. Thank you very much. അടിപൊളി പുള്ളിക്കാരി കേട്ടോ. പുള്ളിക്കാരി പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഫീൽഡ് ഉണ്ട്. ചെറിയ ബാസ്ക്കറ്റിന് $12, വലിയ ബാസ്ക്കറ്റിന് $20-22 കണ്ടാണ്. നമ്മൾ ഒത്തിരി സ്ട്രോബെറീസ് അങ്ങനെ കഴിക്കുന്നതല്ല. മേടിച്ചാലും ഈ പറഞ്ഞ പോലെ 1-2 കഴിക്കുകയുള്ളൂ സാധാരണ. നമ്മൾ ഒരുപാട് കഴിക്കുന്നതല്ല. അപ്പം നമ്മൾ ചെറിയ ബാസ്ക്കറ്റ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. തുടക്കത്തിലേക്ക് ഇന്ന് കുറച്ച് കുട്ടികളാണ് കൂടുതൽ വന്നിരുന്ന പുള്ളിക്കാരി പറയുന്നത്. അതായത് ഈ ഫ്രണ്ട് സൈഡിലെ കുറച്ചാണ് മെയിനായിട്ട് ആൾക്കാർ പറിച്ചിട്ടുള്ളൂ. ഉള്ളിലോട്ട് ആരും പോയിട്ടില്ല. ഉള്ളിലോട്ട് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയുക കൂടുതൽ ഓപ്ഷൻസ് നിങ്ങൾക്ക് ഒറ്റ റോയിൽ നിന്ന് തന്നെ ആവശ്യത്തിന് കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിച്ചു നോക്കണമെങ്കിൽ ലാസ്റ്റ് പറഞ്ഞാൽ കഴിച്ചു നോക്കണമെങ്കിൽ ധാരാളം കഴിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഞങ്ങൾ പുറകെ വടിയായിട്ട് വന്ന് അടിക്കുകയൊന്നുമില്ല. നിങ്ങൾക്ക് ധാരാളം കഴിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ബാസ്ക്കറ്റിനകത്ത് ഫില്ല് ചെയ്തുകൊണ്ട് നോക്കാനായിട്ട് പറഞ്ഞിരിക്കണേ. എന്തായാലും അടിപൊളി. നമ്മൾ പറിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. അതുപോലെ എങ്ങനെയാണ് പറിക്കേണ്ടതെന്നും കൂടെ കേട്ടോ പുള്ളിക്കാരി കാണിച്ചു തന്നെ. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുന്നത്. ഇതാ അനുഷ അവിടെ പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതട്ടോ നല്ല അടിപൊളിയായിട്ട് ലുക്കിലായിട്ട് ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഫ്രഷ് സ്ട്രോബെറീസ് ആണ് ഫുള്ള്. അവിടെ കഴിച്ചു നോക്കാം. ഫ്രഷ് പറിച്ച് ഇത്രയും ഫ്രഷ് കഴിച്ചു നോക്കിയിട്ടില്ല ഇതുവരെ. കണ്ടോ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം. നല്ല ഇവർ ഫാമും കൂടെ ആയതുകൊണ്ട് നല്ല മധുരമായിരിക്കും. എന്താ അനുഷ കഴിച്ചത്. കണ്ടോ വെള്ളം ഒലിക്കും. നല്ല സൂപ്പർ ടേസ്റ്റ്. ഷോപ്പുകളിൽ നിന്ന് മേടിച്ചിട്ടോ ചെറിയ പുളിയും കാര്യങ്ങളൊക്കെയാണ്. നല്ല മധുരം, നല്ല സ്ട്രോബെറീസ് കേട്ടോ. ഇല പോലെ നമുക്ക് കഴിക്കാൻ തോന്നും. കാരണം ഫാമിൻ്റെയും കൂടെ ആയതുകൊണ്ടാണ് കേട്ടോ.
സൂപ്പർ. ഇല മാത്രം മിച്ചം വെച്ചിട്ടുള്ളൂ കേട്ടോ. അമ്പോ അപാരമായ ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. സ്ട്രോബെറീസ് എങ്ങനെ വരുന്നതെന്ന് കാണിച്ചു തരാൻ. കണ്ടില്ലേ ഇങ്ങനെ ഇരിക്കും. നമ്മൾ ജസ്റ്റ് ഇലയൊന്ന് പൊക്കി കഴിയുമ്പം ഇതാ കണ്ടില്ല ഇരിക്കുന്നത്, അടിപൊളിയായിട്ടിരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പിക്ക് ചെയ്യാം. എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇല ഇരിക്കും, പക്ഷേ അതിൻ്റെ ബാക്കിൽ നമ്മൾ കണ്ടില്ലേ ഇലയൊന്ന് മാറ്റി കഴിയുമ്പം ഇതാ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ പറിക്കുക. ഈ പഴുത്ത ഒരെണ്ണം കൂടെ പറിച്ച് കഴിച്ച് നോക്കാം. കണ്ടില്ലേ, ഇതാ ഒരെണ്ണം കൂടെ കഴിച്ച് നോക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്, കണ്ടിട്ട് നല്ല ലുക്കുണ്ട്. ആഹാ, അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റ്. നമ്മളെന്തായാലും ബാസ്ക്കറ്റ് ഫുള്ളാക്കും. ഇന്ന് വീക്കെൻഡ് അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കുമില്ല കേട്ടോ. ഇന്ന് തേഴ്സ്ഡേ ആണ്. വീക്കെൻഡ് ആയിരുന്നെങ്കിൽ ഇവിടെ ധാരാളം തിരക്ക് വന്നതിന്. അതുപോലെ ഇവിടെ അടുത്ത് 1-2 സ്കൂളുകളും ഉണ്ട്. വീക്കെൻഡ്സിൽ നല്ല തിരക്കാണെന്നാണ് പുള്ളിക്കാർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ വീക്കെൻഡ് അല്ലാത്തതുകൊണ്ട് അധികം തിരക്കുമില്ല. നമുക്ക് സമയമെടുത്ത് നമ്മുടെ ധാരാളം സമയ ലിമിറ്റൊന്നുമില്ല കേട്ടോ, ടൈം ലിമിറ്റൊന്നുമില്ല. നമ്മുടെ കയ്യിൽ അവരൊരു ബാൻഡ് തന്നിട്ടുണ്ട്. അതുള്ളതുകൊണ്ട് നമുക്ക് പുറത്ത് പോയിട്ട് തിരിച്ച് കയറുകയും ചെയ്യാം. ഇന്ന് ക്ലോസിങ് വരെ 8 to 8 ആണ് ഇവരുടെ ടൈം. ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് അത് ഗ്രോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇത് പുറമേ നിന്ന് നോക്കുമ്പോൾ ഒന്നേക്കേ ഉള്ളൂ, പക്ഷേ ഇല അങ്ങ് മാറ്റി കഴിയുമ്പോൾ ചിലതിൻ്റെ അടിയിൽ നമ്പർ കൂടുതലുണ്ട് കേട്ടോ. പിന്നെ ഒരുവിധം തുടക്ക സൈഡ് ഫുള്ള് ഇവർ പറിച്ചതാണെന്നാണ് പറയുന്നത് കേട്ടോ. ആദ്യമുള്ളവരെല്ലാവരും വന്ന് ആദ്യത്തെ കുറച്ച് ദൂരം നടന്ന് ഒരു ബാസ്ക്കറ്റൊക്കെ പറിച്ചിട്ട് തിരിച്ചു പോവും എന്നാൽ എല്ലാവരും അവർ പറഞ്ഞത്. ലാസ്റ്റിലേക്ക് പൊക്കോളം പറഞ്ഞു. നമ്മുടെ കൂടെ വന്ന കുട്ടികൾ ഇതാ അങ്ങേ അറ്റത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഒരെണ്ണം കൂടെ പറിച്ചിട്ടുണ്ട്. എന്തായാലും ഇതും കൂടെ കഴിച്ചു നോക്കാം. എന്തായാലും പുള്ളിക്കാർ പറഞ്ഞതല്ലേ ധാരാളം കഴിച്ചോളാൻ, അതുകൊണ്ട് നമുക്ക് കഴിച്ചു തന്നെ നോക്കാം. കാരണം ഞാൻ അധികം സ്ട്രോബെറീസ് അങ്ങനെ അധികം കഴിക്കണമല്ല, പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ ഈ ചെറിയ പ്ലാന്റുകൾ ഈ വീടുകളിലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ചില എണ്ണത്തിന് ചില മധുരവും കുറേ എണ്ണത്തിന് ഒരുപാട് പുളിയൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് ഫാം ആയതുകൊണ്ടാണോ ഇവർ ചെയ്യുന്ന രീതിയുടെ ആണോ അതെയോ വെറൈറ്റി ബ്രീഡിൻ്റെ വെറൈറ്റി തൈയുടെ ഒരു ഇതിൻ്റെ ആണെന്ന് അറിയില്ല. അപാരമായ ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ്. എന്തായാലും നമ്മളൊരു ബാസ്ക്കറ്റ് നിറയ്ക്കും. അതുപോലെ തന്നെ നമുക്ക് ഇനിയും ഒരുപാട് പരിപാടികളുണ്ട്. കോണുണ്ട്, തക്കാളിയുടെ ഇതുണ്ട്, ടൊമാറ്റോ. ഇപ്പോൾ നാട്ടിലൊക്കെ ഭയങ്കര വിലയായിട്ടിരിക്കുന്ന സമയമാണ്. ഇവിടെ അത്യാവശ്യം വിലയുണ്ട്, എന്നാലും നല്ല അടിപൊളി ഫ്രഷ് ടൊമാറ്റോസും കിട്ടും. ബീൻസ് ഉണ്ട്, കോണുണ്ട്, ലാവണ്ടറിൻ്റെ ഫാമുണ്ട്, സൺഫ്ലവർ ഉണ്ട്. അതൊക്കെ നമുക്ക് വിശദമായിട്ട് കാണാം കേട്ടോ. നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. നമ്മുടെ സ്ട്രോബെറി പിക്കിങ് കഴിഞ്ഞു. നമ്മളിതാ ഒരു ബാസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പം മഴയ്ക്ക് മുന്നേ, മഴയുടെ ചെറിയൊരു ഇതുണ്ട്. അപ്പം മഴയ്ക്ക് മുന്നേ വെയിലുണ്ട്, മഴയുണ്ട്, രണ്ടും ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് അടുത്തും കൂടെ കണ്ടു തീർക്കാൻ വേണ്ടി പോകാം കേട്ടോ. എന്താ പറയുക, നമുക്ക് ഇനിയും കാണാൻ ഒരുപാടുണ്ട്. അവിടെ സ്ട്രോബെറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കാണിച്ചേ, ഇതാ ഇത്രയും സ്ട്രോബെറി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ബാസ്ക്കറ്റ് നമ്മൾ എടുത്തു, മാക്സിമം എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മളിനി അടുത്ത എന്താ പറയുക, നേരത്തെ ടൊമാറ്റോ ഫീൽഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതാ ഇടി വെട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യതകളുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാം കണ്ടു തീർത്തിട്ട് പോകാം. കമോൺ. ഇതാ നമ്മളെക്കകത്ത് വണ്ടി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി കയറി അടുത്ത് നമ്മുടെ സൺഫ്ലവർ, ലാവൻഡർ, ടൊമാറ്റോസ്. അടുത്ത സ്റ്റോപ്പ് നമ്മുടെ അതാണ് കേട്ടോ. നമ്മളതിൽ കയറാൻ പോവാണ്. നമ്മളിതാ ഫ്രണ്ടിലാട്ടോ ഇരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് ഡ്രൈവർ മാത്രമേ ഉള്ളൂ. നമ്മളടുത്ത് പോകുന്ന ഫീൽഡ് ലാവൻഡർ, സൺഫ്ലവറാണ്. നമുക്ക് വേണമെങ്കിൽ നടന്നും പോകാം കേട്ടോ. രണ്ടുപേരും നടന്നു വരുന്നുണ്ട്. ഒന്ന് ആദ്യം എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് നടന്നു പോകാം. ഇത്തവണ വണ്ടി ഇച്ചിരി കൂടെ ഫുള്ളാണ്, ഒരുപാട് പേരുണ്ട്. ഇതാ നമ്മുടെ സ്ട്രോബെറീസ് കേട്ടോ. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇതാണെങ്കിൽ മേലെ ഒരു അടപ്പോ ഒരു
കാര്യങ്ങളൊന്നും ഇല്ലാതെ ഓപ്പൺ ആയിട്ടുള്ള ഇരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ചിലപ്പോൾ പണി കിട്ടും നമുക്ക്, എന്താണെന്ന് അറിയത്തില്ല. ഡ്രൈവർ ഓടി പോകുന്നുണ്ട് ഇങ്ങോട്ടോ. ഓ മഴ പെയ്യുന്നുണ്ട്. പണി കിട്ടി നമ്മുടെ കൂടെ. മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നന്നായിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുന്നവരാണ് കേട്ടോ. അപ്പം മഴ പെയ്ത് കഴിയുമ്പം എല്ലാവരുടെയും മേക്കപ്പൊക്കെ മാറി എല്ലാവരുടെയും യഥാർത്ഥ രൂപങ്ങൾ ഇന്ന് തിരിച്ചറിയാൻ പറ്റും. അടിപൊളിയായിരിക്കും കേട്ടോ. ആഹാ അടിപൊളി. ഇപ്പം നമ്മളെ പുള്ളി സ്പീഡിൽ ഓടിച്ച് വരവെടുക്കാൻ പറ്റിയില്ല. സ്പീഡിൽ നമ്മൾ ഓടിച്ച് നമ്മുടെ സൺഫ്ലവറിൻ്റെ പ്ലാന്റിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. നമ്മൾ വന്ന വഴിക്ക് മൊത്തം നനഞ്ഞു, നമ്മുടെ കൂടെയുള്ളവരെല്ലാം നനഞ്ഞു. ഓപ്പൺ വണ്ടി ആയിരുന്നുകൊണ്ട് എല്ലാവരും കയറിയിരിക്കും കേട്ടോ. അതുപോലെ ഒരു പുള്ളിക്കാരി, ഇവർ സൺഫ്ലവറിൻ്റെ പിക്കിങ് കഴിഞ്ഞ് വന്നവരാട്ടോ. പുള്ളിക്കാരുടെ കയ്യിരിക്കുന്നുണ്ടോ നല്ല അടിപൊളി സൺഫ്ലവർ. ആ ഒരു സൺഫ്ലവറിന് $5 കൊടുക്കണം നമ്മൾ ഇവിടുന്ന് പറിക്കുമ്പോൾ. അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിനകത്ത് പറിച്ച് വെച്ചേക്കാനുണ്ടോ, അതിനകത്ത് $10-12 കണ്ട് എല്ലാവരും നനഞ്ഞ വർത്താനം പറഞ്ഞിരിക്കുക കേട്ടോ. ഇവിടെ ക്യാൻഡി ഒക്കെ കിട്ടും, പക്ഷേ അതൊക്കെ മേടിക്കണമെങ്കിലും വാഷ്റൂം ഉപയോഗിക്കാം. പക്ഷെ മൊത്തത്തിൽ നനഞ്ഞു പോയിരിക്കുകയാണ് കേട്ടോ. നമ്മളിതാ ഷർട്ടൊക്കെ കണ്ടില്ലേ, മൊത്തത്തിൽ നനഞ്ഞു പോയി കേട്ടോ. നല്ല വെയിലായിരുന്നു, സൺഗ്ലാസ് ഒക്കെ വെച്ചാ വന്നേ. പക്ഷെ എന്തോ മൊത്തത്തിൽ നനഞ്ഞ് എല്ലാവരും കയറിയിരിക്കുക ഇവിടെ, ഒരു രക്ഷയില്ലാതെ. ഇപ്പം നമ്മൾ അടുത്ത് പോണത് സൺഫ്ലവർ ആണ്. ഇവിടെ തൊട്ടടുത്തത് നമ്മൾ സൺഫ്ലവർ കാണാൻ പോകും. അതുപോലെ ലാവൻഡറും ഉണ്ട്, ടൊമാറ്റോസും കണ്ടു. അപ്പം നമുക്ക് ലാവൻഡർ തോട്ടത്തിലും അതുപോലെ സൺഫ്ലവറിലും പോകണം. അപ്പോൾ ഇത്തിരി സമയം അത് സ്പെൻഡ് ചെയ്യണം. അപ്പോൾ മഴ നന്നായിട്ട് കുറഞ്ഞിട്ട് പോകാം കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. ഈ ലൈൻ കണ്ടില്ലേ, ഇത് മൊത്തം സൺഫ്ലവർ ആണ് കേട്ടോ. ആ ലൈൻ ഫുള്ള് സ്ട്രെയിറ്റ് അത്രയും ദൂരം സൺഫ്ലവർ ആണ് മൊത്തത്തിൽ. സൺഫ്ലവർ ഇച്ചിരിയുടെ മനോഹരം അതിൻ്റെ വൈകിട്ട് ഈവനിങ് സമയത്ത് നല്ല വെയിലുള്ള സമയത്ത് കാണാനാണ് കേട്ടോ. അതിൻ്റെ തൊട്ടിപ്പുറം നിന്നിരുന്നത് വൈൽഡ് ഫ്ലവർ എന്ന് പറഞ്ഞ ഐറ്റമാണ്, കുറേ ഫ്ലവേഴ്സ് മിക്സ്. ഇത് ഫുള്ള് ലാവൻഡർ ആട്ടോ. ലാവൻഡർ ഫീൽഡാണ് ആ കാണുന്നത്, റോഡിൻ്റെ അപ്പുറം കാണുന്നത്. ഇപ്പം മഴ പെയ്തുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഫ്ലവേഴ്സ് ഒന്നും കാണാൻ അത്ര സ്റ്റൈലില്ല. ഇച്ചിരിയുടെ ഈവനിങ് ആയി കഴിഞ്ഞാലാണ് സൺഫ്ലവർ ആയാലും ലാവൻഡർ ഫീൽഡ് ആയാലും കാണാൻ രസം വരുള്ളൂ. അതുപോലെ ആ കോർണർ കണ്ടില്ല, അത് ഫുൾ ആപ്പിൾ ട്രീകളാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആപ്പിളുകളുണ്ട്. ഒരു ദുഃഖവാർത്തയുണ്ട്. ഇപ്പോൾ അവരെ സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു തണ്ടർ സ്റ്റോമിന്റെ വാർണിംഗ് ഉണ്ട്, ഭയങ്കര മഴയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ പ്രോഗ്രാംസ് എല്ലാം ക്യാൻസൽ ചെയ്യാണ്. വേറൊരു ട്രക്ക് വന്ന് നമ്മളെല്ലാവരെയും കൊണ്ടുപോകും. അതുപോലെ നമ്മളിന്നിപ്പോൾ $14 എൻട്രൻസ് ഫീ കൊടുത്തിട്ടല്ല കയറുക. നമ്മൾ സ്ട്രോബെറി മാത്രമേ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇന്ന് ബുക്ക് ചെയ്തവരെല്ലാവരും ഒരു മെയിൽ അയച്ചാൽ മതി. ആ ടിക്കറ്റ് കൈ പിടിച്ചോ, നിങ്ങളെ വേറൊരു ദിവസം ഫ്രീ ആയിട്ട് അവർ ചെക്ക് ഇൻ ചെയ്യാം. നമ്മുടെ ഇഷ്ടമുള്ളൊരു ദിവസം വന്ന് നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ദിവസം കാണാനുള്ള ഒരു അഡ്മിഷൻ ഉണ്ട്, നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ദൗർഭാഗ്യകരെന്നല്ല, എന്ത് പറയാനാണ്, നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് പകുതി കണ്ടിരിക്കുമായിരുന്നു. നമുക്ക് ഇനി സൺഫ്ലവർ, ലാവൻഡർ അങ്ങനെ ഒരുപാട് കാര്യങ്ങളോടെ കാണാനുണ്ടായിരുന്നു. പക്ഷേ പാതി വഴിയിൽ വെച്ച് മഴയത്ത് തണ്ടർ സ്റ്റോമോടുകൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്തേണ്ടി വരുവാണ് കേട്ടോ. മുടങ്ങിപ്പോയി. ഇപ്പോൾ ഒരു ട്രാക്ടർ വരും, നമ്മളത് കയറി പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മഴ മുടക്കി നമ്മുടെ ഇന്നത്തെ ഫാം യാത്ര. എന്തായാലും മഴ പെയ്തു, നമ്മുടെ ഫാം യാത്ര പാതി വെച്ച് മുടങ്ങി. മനോഹരമായ കുറേ ദൃശ്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു. അവരെ മഴയത്ത് നമ്മളെ എങ്ങനെയെങ്കിലും ആ ഫ്രണ്ടിൽ നമ്മുടെ പാർക്കിംഗ് ലോട്ടിൽ എത്തിക്കണ്ടേ. അതിന് ഒരു വണ്ടിയും കൊണ്ട് വരാമെന്ന് പറഞ്ഞു. കൊണ്ടുവന്ന വണ്ടി ഏതാ, നമ്മൾ ആദ്യം കയറിയ ട്രാക്ടർ, ആ ഓപ്പൺ വണ്ടി. ഈ മഴയത്ത് ആരും ഹാപ്പിയല്ല നമ്മുടെ കൂടെ ഉള്ളത്. പക്ഷെ എന്താണെന്ന് സെക്യൂരിറ്റി റീസൺസ് ആണ്, ഇടിവെട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇവർ നമ്മൾ നിർബന്ധിച്ച് കയറ്റിക്കൊണ്ട് പോവാണ് കേട്ടോ. ഒരു രക്ഷയില്ല കയറാതെ. ഞങ്ങളും പോയി കയറുകയാണ് ഓപ്പൺ വണ്ടിയിൽ. മഴ നനഞ്ഞ് ഞങ്ങൾ തിരിച്ച് പാർക്കിംഗ് ലോട്ടിലോട്ട് പോവാണ് കേട്ടോ. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. എന്തായാലും പോവാ. അപ്പോൾ പിന്നെ നമ്മൾ വണ്ടി നിർത്തിയിരുന്ന ലാവൻഡറിൻ്റെ സൈഡിലാണ് കേട്ടോ. ലാവൻഡർ നല്ല അടിപൊളിയായിട്ട് കിട്ടി. മഴയൊക്കെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നല്ല രസമായിട്ട് കിട്ടി. അപ്പോൾ കുറച്ചും കൂടെ സുന്ദരമായ നിമിഷമായിരുന്നു ലാവൻഡർ തോട്ടത്തിൽ നമുക്ക് കിട്ടേണ്ടിയിരുന്നത്. പക്ഷേ എന്താ പറയുക, നമ്മുടെ ഭാഗ്യവശാൽ നമുക്കിത് ഇതൊക്കെ പറ്റിയുള്ളൂ. എന്നാലും അത്യാവശ്യം ലാവൻഡർ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റി കേട്ടോ. അതുപോലെ നമ്മുടെ കൂടെയുള്ളവരൊക്കെ, മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, കൂടെയുള്ളവരെല്ലാം നിരാശരാണ്. നമുക്ക് അത്യാവശ്യം ജസ്റ്റ് ഒന്ന് ലാവൻഡർ ഫീൽഡ് കാണാൻ പറ്റി. പിന്നെ ഈ കാണുന്നത് കണ്ടില്ലേ, അത് കോണാണ് കേട്ടോ. ഒരുപാട് കോണുകളാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് ഫുള്ള് കോണാണ്. കോണൊക്കെ നമ്മൾ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറിക്കാമെന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ കോൺ നമ്മുടെ ഈ വീടുകളുടെ സൈഡിൽ കൂടെയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം പിന്നെ ഒരു ദിവസം. അതുപോലെ കാണുന്നത് കണ്ടില്ലേ, ആപ്പിൾ മരമാണ് ബാക്കി കാണുന്നത് ഫുള്ള്. പക്ഷെ ഫ്രണ്ടിൽ ടൊമാറ്റോ, തക്കാളിയാണ് കേട്ടോ. ഇങ്ങനെ മൂത്ത് വരുന്നേ ഉള്ളൂ. മൂത്തൊക്കെ ആൾക്കാർ പറിക്കുന്നുണ്ട്, കണ്ടില്ലേ. ബാക്ക് സൈഡ് ഫുള്ള് ആപ്പിളാണ്. ഇവിടെ ആപ്പിളാണ് ഏറ്റവും കൂടുതൽ എന്തായാലും. ഓക്കെ, ഇത് കണ്ടില്ലേ ആപ്പിൾസ്. എന്തായാലും നമുക്ക് കാണാൻ പറ്റില്ല, നമ്മൾ പാതി വഴിയിൽ ഇറങ്ങി പോവുകയാണ്. പോകുന്ന വഴിയായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ആപ്പിളും കൂടെ കാണിച്ചു തരാം. എന്തായാലും ഇവിടം വരെ വന്നാലേ ഒരുപാട് ചാടി കിടപ്പുണ്ട് കേട്ടോ നിലത്ത്. ഇതുപോലെ ഇങ്ങനെ കിടക്കുകയാണ് അങ്ങേ അറ്റം വരെ. 1-2 കിലോമീറ്ററോളം ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഒരു ലൈൻ തന്നെ അത്രയുണ്ട്. അതുപോലെ ഒരു 500-ഓളം ലൈനുണ്ട് കേട്ടോ.
ഇത് ലാമ എന്ന് പറഞ്ഞ ഐറ്റമാണ് കേട്ടോ. മുന്നേ കണ്ടിട്ടില്ല ഞാൻ. നമ്മുടെ ഒരു ലാമ്പിൻ്റെയും ഒരു ആടിൻ്റെയും ഒരു ഒട്ടകത്തിൻ്റെയൊക്കെ മിക്സറാണ് കേട്ടോ. അത്യാവശ്യം സൈസുണ്ട് ഇരിക്കുന്നത് കേട്ടോ. ലാമ എന്നാണ് അവിടെ ഒരാൾ പേര് പറഞ്ഞ്. കുറേ ആടുകളുടെ കൂടെ കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഭാഗ്യമില്ലായ്മ നിർഭാഗ്യവശാന്ന് പറഞ്ഞാൽ മതി. മഴ പെയ്ത് നല്ല ഇടിവെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നിലവിൽ മഴ മാറി. പക്ഷേ അവരിനി അത് ഓൾറെഡി ക്ലോസ് ഡൗൺ ചെയ്തു. കാരണം ഫീൽഡിൽ മൊത്തം ചെളിയും അതുപോലെ തെന്നിക്കിടക്കുകയൊക്കെയാണ്. ആരെങ്കിലും വീഴുവോ, അതുപോലെ സേഫ്റ്റി റീസൺസ് ഭയങ്കരമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അവർക്ക് ഇച്ചിരി പൈസ കിട്ടുക, ആൾക്കാർ വന്നാൽ പൈസ കിട്ടും. ഈ വന്ന ആൾക്കാരെ വീണ്ടും ഒരു ദിവസം അവർ ഫ്രീ ആയിട്ട് കയറ്റും. അവർക്ക് നഷ്ടമാണ്. ലേബേഴ്സിനൊക്കെ പേ ചെയ്യുന്നുണ്ട്. പക്ഷേ ഡിഫറൻസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സേഫ്റ്റി റീസൺസ് ഭയങ്കര ഭയങ്കര വലിയ കാര്യമാണ് ഇവിടെ. അതുകൊണ്ട് അവരത് ക്ലോസ് ചെയ്തു. തെന്നി വീഴോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവരായിരിക്കും അതിന് റെസ്പോൺസിബിൾ. അതുകൊണ്ട് മാത്രം ഇവരത് ക്ലോസ് ഡൗൺ ചെയ്തു. ഇതാണ് ഇവിടുത്തെ സ്റ്റോറ്. ഞാൻ പറഞ്ഞിട്ടില്ല, ഏതൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ പ്ലേസിലും ഫാമിലും എവിടെയാണേലും അവരുടെ പ്രൊഡക്റ്റ് നമുക്ക് ഫീൽഡിൽ നിന്ന് എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ അവർ പറിച്ച് വെച്ചിട്ടുണ്ടാവും, നമുക്കത് പോയി എടുക്കുകയും ചെയ്യാം. സൺഫ്ലവർ, നമ്മൾ പറിച്ച് സ്ട്രോബെറീസ് അത്രയും ഇല്ലെങ്കിൽ പോലും ക്വാണ്ടിറ്റി കുറവാണ്. ഫ്രഷ് ആയിരിക്കും. ഡെയിലി അവർ ഫില്ല് ചെയ്യുന്നതായിരിക്കും. പക്ഷേ എന്താ ബെറീസൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ബെറീസ് ഉണ്ട്, അതുപോലെ റാസ്ബെറീസ് ഉണ്ട്. ഈ കാണുന്ന റാസ്ബെറിയാണ് കേട്ടോ. ബ്ലൂബെറീസ് ഉണ്ട്. ഈ കാണുന്ന ബ്ലൂബെറീസ് ആണ്. പിന്നെ ഈ കാണുന്ന സ്ട്രോബെറീസ് ആണ്. മേപ്പിൾ സിറപ്പ് ഉണ്ട്. വൈൽഡ് ബ്ലൂബെറി സിറപ്പ് ഉണ്ട്. ഇത് വൈൽഡ് ബ്ലൂബെറി സിറപ്പ്, ഇത് സ്ട്രോബെറി സിറപ്പ്. സിറപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഈ കാണുന്നതെല്ലാം പിക്കിൾഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇവിടുത്തെ തന്നെ. ടേണിപ്സ്, അതുപോലെ പിക്കിൾസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുപോലെ മഗ് കാര്യങ്ങൾ എല്ലാം കിട്ടും. ഇവർ തന്നെ ഇവിടെ ബേക്ക് ചെയ്യുന്ന ചീസ് ബ്രെഡാണ് കേട്ടോ. $7 ചീസ് ബ്രെഡ്. ഇത് സാധാരണ ബണ്ണുകൾ ഇവിടെ തന്നെ ഒരു ബേക്ക് ചെയ്യുന്ന സ്പെഷ്യലാണ് കേട്ടോ. ഇത് ബീൻസ് ഇവിടുത്തെ ഫീൽഡിൽ നിന്ന് തന്നെ പറിച്ചതാണ് കേട്ടോ. ഒരു ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് ഇങ്ങനെ മേടിക്കുമ്പോൾ നമുക്ക് ഫീൽഡിൽ നിന്ന് പറിക്കുന്ന ഒരു സുഖമില്ല. നമ്മൾ നേരെ പറിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വിലയൊക്കെ ഏകദേശം സെയിം ആയിരിക്കും. ഇവർ ഡെയിലി പറിച്ച് ഇവിടെ കൊണ്ടുപോയി കളക്ട് ചെയ്ത് വെക്കണമായിരിക്കും. ആൾക്കാർക്ക് പറിക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വന്ന് ഡയറക്റ്റ് മേടിച്ചുകൊണ്ടും പോകട്ടോ. ഒരുപാട് പേരിങ്ങനെ മേടിക്കുന്നുണ്ട്. കോൺസൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കോൺസും മേടിക്കുന്നുണ്ട്. കോൺസ് ഇവിടെ ഒരുപാട് ടാർട്ട്സ്, പോപ്കോൺ, അതുപോലെ സീസർ മിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റംസ്, ഡ്രിങ്ക്സിനും പിക്കിൾ ചെയ്തേക്കുന്ന ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്റ്റോറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് $1 ഈച്ചാണ് ഒരു കോണിന് വില. 5 എണ്ണം, അര ഡസൻ, $9, 12 കേട്ടോ. അതുപോലെ കുക്കുംബർ ഉണ്ട്, അതുപോലെ പെപ്പേഴ്സ് ഉണ്ട്, ബീറ്റ്സ് ഉണ്ട്, കണ്ടില്ലേ, ടൊമാറ്റോ. ഇതൊക്കെ ഫീൽഡിൽ നിന്ന് ലൈവായിട്ട് ഇവർ പറിച്ചതാണ് കേട്ടോ. ബീറ്റ്സ് ഇതൊക്കെ അവിടെ നിന്ന് പറിച്ചതാണ്. നമുക്കത് കുറച്ച് എന്തായാലും മേടിച്ചിട്ട് പോവാം. അപ്പോൾ ഇതുപോലെയുള്ള സ്റ്റോറുകൾ ഇവിടെ വെക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് ഇതുപോലെ ഹാഫ് മുടങ്ങുന്നവരെ എന്തായാലും ഇവിടുന്ന് മേടിച്ചിട്ടേ പോവുള്ളൂ. അല്ലെങ്കിൽ പോലും ആൾക്കാരിങ്ങനെ എല്ലാം നല്ലത് പറിക്കാൻ കിട്ടണമെന്ന് വരില്ലല്ലോ. അപ്പോൾ ആൾക്കാർ പറിച്ചത് എളുപ്പത്തിൽ നമുക്ക് ബൈ ചെയ്തുകൊണ്ട് പോവാം. ഇവരുടെ കച്ചവടം നടക്കും. ഒരു എക്സ്ട്രാ സെയിൽ തന്നെയാണ് കേട്ടോ. നല്ലൊരു സെയിൽ മെത്തേഡ് തന്നെയാണ് കേട്ടോ. മീറ്റുകൾ വരെ ഉണ്ട് കേട്ടോ. ഇതുപോലെയുള്ള സ്ഥലങ്ങളായിട്ട് ഇച്ചിരി ക്വാളിറ്റി പ്രൊഡക്റ്റ് കിട്ടുന്ന എല്ലാവർക്കും ഒരു തോന്നലുള്ളതുകൊണ്ട് ഇവിടെ ഡ്രിങ്ക്സ് കാര്യങ്ങളുണ്ട്. ഇവിടെ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട് കേട്ടോ. പീച്ച്, നയാഗ്ര ഫ്രൂട്ട് മിക്സ്, എല്ലാ ഫ്രൂട്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ബാസ്ക്കറ്റാണ് കേട്ടോ. $10. 3-4 വെറൈറ്റി ടൈപ്പ് ഉണ്ട്. പീച്ചുകൾ എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഫുഡ് പേസ്ട്രീസ് ഒക്കെ ഉണ്ട് കേട്ടോ. കേക്ക് അടിപൊളി. ചെറൽ ബേക്കൺ ട്വിസ്റ്റാണ്. കുക്കീസ്, മാക്രോണീസ് എല്ലാം ഉണ്ട് കേട്ടോ. കേക്ക്, ഇവിടെ ആപ്പിൾ സൈഡർ ഡോണറ്റ് ഉണ്ട് കേട്ടോ. സാമ്പിൾ ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പോൾ കഴിച്ചു നോക്കാം എങ്ങനെയാണ്. ഡോണറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സാമ്പിൾ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആപ്പിൾ സൈഡർ ഡോണറ്റ് അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്. നല്ല നമ്മുടെ സിനമണില്ലേ, സിനമണിൻ്റെ ഫ്ലേവറുള്ള പൗഡർ ചെയ്തേക്കുന്ന ഷുഗർ ഇട്ടിട്ടുള്ള കേട്ടോ. നമുക്കിത് കുറച്ച് മേടിക്കാം. ഇവിടെ ഇങ്ങനെ സാമ്പിൾ ചെയ്യാൻ ഒരുപാട് വെച്ചിട്ടുണ്ടാവും. ഇഷ്ടമുണ്ട് മേടിക്കാം. നമുക്ക് ഈ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ സാധനങ്ങളൊക്കെ മേടിച്ചത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ വെച്ച് മുടങ്ങി. എന്നാലും നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് കുറച്ച് സ്ട്രോബെറീസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കെന്നാൽ പോയേക്കാം. വീണ്ടും ആൽബിൻസ് തേടയിൽ വേറൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.